Hey, what is up guys? MKPH. Yeah. Hey, what is up guys? Arun Pradeep here. And നമുക്കറിയാം കുറച്ച് നാൾ മുമ്പ് ഷവോമി എന്ന് പറയുന്ന ബ്രാൻഡ് OnePlus 60 പോലത്തെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഫോൺ ഇറക്കിയായിരുന്നു, പോക്കോ ഫോൺ ഐഫോൺ. അത് നമുക്കറിയാം നല്ല ഹിറ്റായിട്ടുണ്ട്. സോ മലയാളികൾ തന്നെ വെറുതെ ഇരിക്കത്തില്ലല്ലോ, നമ്മളും ഒരു ഫോൺ ഇറക്കി ആപ്പിളിനെ ഇൻസ്പയർഡ് ആയിട്ട്. ബ്രാൻഡിൻ്റെ പേര് തേങ്ങ. അവരുടെ ഫസ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വിത്തൗട്ട് ഫർദർ അഡ്യൂ, ലെറ്റ്സ് ഗെറ്റ് ടു ദി അൺബോക്സിംഗ്. തേങ്ങ എടുത്തുകൊണ്ട് പോക്കോ ഫോൺ F2. ഓക്കെ, നമ്മൾ തുറക്കുമ്പോൾ കൊള്ളാം. നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് ഫോൺ. നമുക്ക് ഇതിനെക്കുറിച്ച് പിന്നെ ഡിസ്കസ് ചെയ്യാം. വാൾ അഡാപ്റ്റർ, പിന്നുള്ളത് USB ചാർജിങ് കേബിൾ, പക്ഷേ Type-C അല്ലെന്നേ ഉള്ളൂ. എൻ്റെ കൂടെ അരൽഡൈറ്റിൻ്റെ പശയും 3 റബ്ബർ ബാൻഡും ഒരു നോട്ടും. എന്തായാലുമൊക്കെ ഇളകിപ്പോവും. യൂസ് പശ ആൻഡ് റബ്ബർ ബാൻഡ്. 3D ഗ്ലാസസ് ഫ്രം ബാലരമ. യെസ്, ആപ്പിളിൻ്റെ ഇയർപോഡ്സ് വിത്ത് എ ടാഗ്. ആപ്പിളിൻ്റെ ഒറിജിനൽ ഹെഡ്ഫോൺ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഓക്കെ, നമുക്കിനി പെട്ടി മാറ്റി വെച്ചിട്ട് ഫോൺ സ്വിച്ച് ഓൺ ചെയ്യാം. ബാക്ക് ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ തേങ്ങയുടെ ലോഗോ ആയിരുന്നു. ഇതെനിക്കൊന്ന് യൂസ്ഡ് ആണെന്ന് തോന്നുന്നു. തേങ്ങയുടെ ലോഗോ അത് ഇപ്പം ഇളകി പോയപ്പോൾ അവസാനം ഇപ്പോൾ തൊണ്ട് മാത്രമായി. ഓക്കെ, ഞാൻ എൻ്റെ ഫിംഗർ പ്രിൻ്റ് ആദ്യമായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യുന്നു. ഫ്രണ്ടിൽ തന്നെയാണ് ഫിംഗർ പ്രിൻ്റ്. താങ്ക് യു ഫോർ വോട്ടിംഗ് ഫോർ അസ്. യുവർ വോട്ട് ഹാസ് ബീൻ സേവ്ഡ് ഫോർ ദ നെക്സ്റ്റ് ഇലക്ഷൻ. നല്ല സ്ട്രൈറ്റ് ഫോർവേഡ് ഡിസൈനാണ്, വൺ ഹാൻഡഡ് യൂസിന് പറ്റിയത്. ഡിസ്പ്ലേയുടെ സൈസ് ഇത്രയോട്ട്. ഓക്കെ, ഇതിൻ്റെ ബാറ്ററി ആണല്ലേ 80% നിന്ന് 20% ഇങ്ങനെ ഒറ്റ ചാട്ടം. അതാണ് ഞാൻ കുത്തിയിട്ടെ. അപ്പം മിക്കവാറും ഇതിപ്പോൾ പൊട്ടിത്തെറിക്കും. സോ ടോക്കിംഗ് അബൌട്ട് ദ ഡിസ്പ്ലേ, നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണാം ഒരു ബ്ലാക്ക് സർക്കിൾ. നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഡിസ്പ്ലേ കേടായതാണെന്ന്, പക്ഷെ അല്ല. ഇത് തേങ്ങാക്കാർ ഇതിനകത്തൊരു പുതിയ ഫീച്ചർ, നമ്മളിപ്പം എല്ലാ സ്മാർട്ട് ഫോൺസിലും കാണുന്ന ഒരു സംഭവമാണ് നോച്ച് എന്ന് പറയുന്നത്. നമ്മളെ ക്യാമറ, പ്രോക്സിമിറ്റി സെൻസർ എല്ലാത്തിനും കൂടെ കുത്തിക്കയറ്റി വെക്കാൻ വേണ്ടിയൊരു സ്പേസ്. ഇവർ ബുദ്ധിപൂർവ്വം അത് ഡിസ്പ്ലേയുടെ ഒത്ത നടുക്കാണ് ക്യാമറ ഹോൾ വെച്ചേക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കാം. അപ്പോൾ തന്നെ നമ്മളതിൻ്റെ ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് 10 MP, ബാക്ക് 20 MP ക്യാമറയാണ്. ബാക്കിൽ f1.2 അച്ചർപ്പർ. നമുക്കിതിൻ്റെ ഗ്യാലറിയും തുറന്നു നോക്കാം. ഫോൺ യൂസ്ഡ് ആണെന്ന് തോന്നുന്നു, അതായത് ഇന്നത്തേക്കുള്ളതായി. So that's it guys, that is the unboxing of the Eduthondo Poco Phone F2. Let me know what you think, write down in the comments, and talk to you guys in the next one. Peace. Light torch പരിപാടി ഉണ്ട്.